അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 7 27 മുതൽ 38 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇവിടെ പാരായണം ചെയ്യുന്നു. ബ്രഹ്മാവിൻ്റെ സ്തുതി എന്നുള്ള രൂപത്തിൽ. ബ്രഹ്മോവാച ദേവീ ത്വമസ്യ ജഗതഃ കില കാരണം ഹി ജ്ഞാതം മയാ സകലവേദവചോഭിരംബ യദ്വിഷ്ണുരപ്യഖിലലോകവിവേകകർത്താ നിദ്രാവശം ച ഗമിത പുരുഷോത്തമോദ്യ കോ വേദത്തെ ജനനി മോഹവിലാസലീലാം മൂഢോസ്മ്യഹം ഹരിരയം വിവശശ്ചേതേ ഈദൃക്തയാ സകലഭൂതമനോനിവാസേ വിദ്വത്തമോ വിബുധകോടിഷു നിർഗുണായാം സാഖ്യാവദന്തി പ്രകൃതിം പുരുഷം ചയാം താം ചൈതന്യഭാവരഹിതാം ജഗതശ്ച കർത്തൃം കിം താദൃശാസി കഥമത്ര ജഗന്നിവാസശ്ചൈതന്യതാ വിരഹിതോ വിഹിതസ്ത്വയാദ്യ നാട്യം തനോഷി സഗുണാ വിവിധ പ്രകാരം നോ വേത്തി കോപി തവ കൃത്യവിധാനയോഗം ധ്യായന്തി യാം മുനിഗണാ നിയതം ത്രികാലം സന്ധ്യേതി നാമ പരികൽപ്യ ഗുണാൻ ഭവാനി ബുദ്ധിർഹി ബോധകരണാ ജഗതാം സദാ ത്വം ശ്രീശ്ചാസി ദേവി സതതം സുഖദാസുരാണാം കീർത്തിസ്തധാമതിഭൃതോ കില കാന്തിരേവ ശ്രദ്ധാരതിശ്ച സകലേഷു ജനേഷു മാതാ നാദപരം കില വിതർക്കശതൈ പ്രമാണം പ്രാപ്തം മയാ യദിഹ ദുഃഖഗതിം ഗതേന ത്വം ചാത്ര സർവജഗതാം ജനനീതി സത്യം നിദ്രാലുതാം വിതരതാ ഹരിണാത്ര ദൃഷ്ടം.
ത്വം ദേവി വേദവിദുഷാമപി ദുർവിഭാവ്യ വേദോപി നൂനമഖിലാർത്ഥതയാ ന വേദ യസ്മാത് ത്വദുദ്ഭവമസൗ ശ്രുതിരാപ്നുവാന പ്രത്യക്ഷമേവ സകലം തവ കാര്യമേതൽ കസ്തേ ചരിത്രമഖിലം ഭുവി വേദധീമാൻ നാഹം ഹരിർന ച ഭവോ ന സുരാസ്തധാന്യേ ജ്ഞാതും ക്ഷമാശ്ച മുനയോ ന മമാത്മജാശ്ച ദുർവാച്യ ഏവ മഹിമാ തവ സർവലോകേ യജ്ഞേഷു ദേവി യദി നാമ ന തേ വദന്തി സ്വാഹേതി വേദവിദുഷോ ഹവനേ കൃതേപി ന പ്രാപ്നുവന്തി സതതം മഖഭാഗധേയം ദേവാസ്ത്വമേവ വിബുധേഷ്വവിവൃത്തിദാസി ത്രാതാ വയം ഭഗവതി പ്രഥമം ത്വയാ വൈ ദേവാരി സംഭവഭയാദധുനാ തഥൈവ ഭീതോസ്മി ദേവി വരദേ ശരണം ഗതോസ്മി ഘോരം നിരീക്ഷ്യ മധുനാ സഹ കൈഡഭം ച നോ വേത്തി വിഷ്ണുരധുനാ മമ ദുഃഖമേതൽ ജാനേ ത്വയാത്മവിവശീകൃതദേഹയഷ്ടി മുഞ്ചാദിദേവമഥവാ ജഹിദാനവേന്ദ്രൗ യദ്രോചതേ തവ കുരുഷ്വ മഹാനുഭാവേ ജാനന്തിയേന തവ ദേവി പരം പ്രഭാവം ധ്യായന്തി തേ ഹരിഹരാവപി മന്ദചിത്താം ജ്ഞാതം മയാദ്യ ജനനീ പ്രകടം പ്രമാണം യദ്വിഷ്ണുരത്യതിതരാം വിവശോധ ശേതേ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ 27 മുതൽ 38 കൂടിയുള്ള 12 ശ്ലോകങ്ങളാണ് ഇന്ന് ഭാഷാഗാനമായി ഇവിടെ പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അവിടുന്നു തന്നെയല്ലോ ജഗൽ സൃഷ്ടിക്കു കാരണം. അമ്മേയതു അറിഞ്ഞു ഞാൻ വേദത്തിൽ നിന്നും. അഖിലമ ലോകത്തിനും വിവേകം ജനിപ്പിക്കുന്ന അച്യുതനെ പോലും ദേവി ഉറക്കിയല്ലോ. അഖില ചരാചരത്തിൻ അന്തർഭാഗ്യ കൂടികൊള്ളും അമ്മേ നിർഗുണയാം ദേവി, നിന്റെ ലീലകൾ അടിയനെ മോഹിപ്പിച്ചു വിഡ്ഢി ഞാനും. വിദ്വാൻമാരിൽ അഗ്രീമസ്ഥാനത്തുള്ള വിഷ്ണുവും ഈ വിധം സാഖ്യന്മാരുടെ പക്ഷത്തിൽ പ്രകൃതി പുരുഷന്മാരെ സവിസ്തരം പറയുന്നു. ആ പ്രകൃതിയോ സചേതനമല്ല, ജഗദ്വിധാത്രിയുമത്രേ. എന്നാൽ സത്യമതല്ലെന്നു ഞാനും കരുതുന്നിപ്പോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സചേതനമല്ല ജഗത് വിധാത്രിയുമത്രേ. എന്നാൽ സത്യമതല്ലെന്നു ഞാനും കരുതുന്നിപ്പോൾ. ചൈതന്യരഹിതയെങ്കിൽ ജഗന്നിവാസൻ ഹരിയെ
ചൈതന്യരഹിതനാക്കി മാറ്റാനാകുമോ? സന്ധ്യ എന്ന നാമം നൽകി സജ്ജനങ്ങളാം മുനിമാർ സർവേശ്വരി തൃകാലത്തിൽ നിന്നെ ഭജിപ്പൂ. സത്വഗുണരൂപിണിയായി നീയാടുന്ന വേഷങ്ങളെ സത്യത്തിൽ അറിയുന്നില്ല നിന്റെ വൈഭവം. ലോകത്തിനു ബോധമേകും ബുദ്ധിയും നീയല്ലോ ദേവി. ലോകപാലന്മാർക്കു സുഖം നൽകിയിടുന്നോളും. ബുദ്ധിമാന്മാരുടെ കീർത്തികാന്തി ശ്രദ്ധ അതുപോലെ സകല ജനത്തിലുള്ള രതിയും നീയേ. നീ താനേ ജഗജ്ജനനി എന്ന കാര്യം സത്യമത്രേ. നിദ്രാലുവാം ഹരി തന്നെ തെളിവാണല്ലോ. തപ്തനാമെനിക്കിതിനേക്കാളും വ്യക്തമാം തെളിവു തർക്കശതങ്ങളെ കൊണ്ടും ലഭിക്കയില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വേദജ്ഞർക്കു പോലും നിന്നെ ഭാവന ചെയ്യാനാവില്ല. വിശ്വമാകെ നിന്നിലടങ്ങിയിരിക്കുന്നു. വേദങ്ങളും നിന്നിൽ നിന്നും ഉണ്ടായതാണല്ലോ ദേവി. വേദത്തിനും അവിടുത്തെ അറിയാനാകാ. ഏതു ബുദ്ധിമാനു നിന്റെ സർവചരിത്രമറിയാം. എനിക്കറിയില്ല ഹരിശിവദേവർക്കും. എൻ്റെ മക്കൾക്കറിയില്ല, മുനികൾക്കും അറിയില്ല. ഏറിടും നിൻ മഹിമയ വർണ്ണനീയം താ. യജ്ഞങ്ങളിൽ സ്വാഹ എന്ന നിന്റെ നാമം ചൊല്ലിയിടാതെ യജ്ഞങ്ങളിൽ ഹവനത്തെ ചെയ്തിടുമെങ്കിൽ യജ്ഞഭാഗം ദേവന്മാർക്കു ലഭിക്കയില്ല സത്യം. യജ്ഞമൂർത്തി ദേവർക്കും നീ ജീവിതദാത്രീ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അസുരഭയത്തിൽ നിന്നും ഭഗവതി ഞങ്ങളെ നീ ആദ്യകൽപ്പത്തിങ്കൽ രക്ഷ ചെയ്തതുപോലെ അടിയനെ രക്ഷിക്കണേ. മധുകൈടഭരെ കണ്ടു അമ്മേ ഭയപ്പെടുന്നു ഞാൻ. ശരണമേകൂ. നിന്നാൽ വശീകൃതനായി വടി പോലെയായിട്ടുള്ള നിദ്രാലുവാം ഹരിയെ നീ ഉണർത്തിടേണേ. നിസ്തുലേ നീ അതല്ലെങ്കിൽ ദാനവരെ ഹനിച്ചാലും നിന്റെ ഇഷ്ടമെന്തായാലും അതു ചെയ്താലും. അവിടുത്തെ പ്രഭാവത്തെ അറിയാത്ത ബുദ്ധിശൂന്യർ ആരാധിപ്പു ഹരിഹരമൂർത്യാദികളെ. അവിടുത്തെ പ്രഭാവം ഞാൻ അറിയുന്നു വ്യക്തമായി. അവശനായി ഹരിയിത ഉറങ്ങിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം.
സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. ശ്രീ ചോറ്റാനിക്കരമേ ശരണം. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. 38 കൂടിയുള്ള ശ്ലോകങ്ങൾ. അതിൽ യോഗനിദ്രയെ ബ്രഹ്മാവ് സ്തുതിക്കുന്നതായിട്ടുള്ള വളരെ വിശേഷമായിട്ടുള്ള ഭാഗം ആണ്. ബ്രഹ്മോവാച ദേവീ ത്വമസ്യ ജഗതസ്കില കാരണം ഹി ജ്ഞാതം മയാ സകലവേദവചോഭിരംബ യദ്വിഷ്ണുരപ്യഖിലലോകവിവേകകർത്താ നിദ്രാവശം ച ഗമിത പുരുഷോത്തമോദ്യാം. അമ്മേ, ത്വമസ്യ ജഗത കില കാരണം ഹി, ഈ ജഗത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണം അമ്മേ, അമ്മ തന്നെയാണ്. അത് ജ്ഞാതമ്മയ സകല വേദവചോഭിരംഭ, സകല വേദങ്ങളിൽ നിന്നും വേദസൂക്തങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. യദ് വിഷ്ണുരപ്യഖില ലോക വിവേകകർത്ത, ഇപ്പോൾ അഖില ലോകത്തിനും വിവേകത്തെ നൽകുന്ന ആ വിഷ്ണു, പുരുഷോത്തമനായിരിക്കുന്ന വിഷ്ണു, നിദ്രാവശം ച ഗമിത, നിദ്രയിലേക്ക് വീണുപോയിരിക്കുന്നു, സുപ്താവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. കൊവേദത്തെ ജനനി മോഹവിലാസലീലാം മൂഢോസ്മ്യഹം ഹരിരയം വിവശശ്ചേതേ. ഈ ദൃക്തയാ സകലഭൂതമനോ നിവാസേ വിദ്വത്തമോ വിബുധകോടിഷു നിർഗുണായ. അമ്മേ, എല്ലാവരുടെയും അകത്ത് മിന്നിത്തിളങ്ങുന്ന സകലഭൂതമനോനിവാസേ, നിർഗുണയായ നിന്റെ ഈ മോഹിപ്പിക്കുന്ന ലീലാവിലാസങ്ങൾ, മോഹവിലാസലീലാം കോവേദ തേ ജനനി. അമ്മേ, അമ്മയുടെ ഈ ലീലാവിലാസങ്ങൾ ആർക്കാണ് അറിയാൻ സാധിക്കുക? മൂഢോസ്മ്യഹം, ഞാൻ വെറും മൂഢനാണ്, വിഡ്ഢിയാണ്. വിദ്വാൻമാരിൽ വിദ്വാനായിരിക്കുന്ന വിദ്വത്തമോ വിബുധകോടിഷു, അങ്ങനെയുള്ള ഹരിരയം, ഈ ഹരി പോലും ഇങ്ങനെ അവശനായി കിടക്കുന്നു എന്നുള്ളത് അമ്മേ, നിർഗുണയായ അമ്മയുടെ മോഹ ലീലാവിലാസങ്ങളാണ് എന്ന് അടിയൻ മനസ്സിലാക്കുന്നു. സാഖ്യ വദന്തി പ്രകൃതിം പുരുഷം ചയാം താം ചൈതന്യഭാവരഹിതാം ജഗതശ്ച കർത്തൃം കിം താദൃശാസി കഥമത്ര ജഗന്നിവാസശ്ചൈതന്യതാ വിരഹിതോ വിഹിതസ്ത്വയാദ്യ. സാഖ്യന്മാര് പ്രകൃതിയെയും പുരുഷനെയും കുറിച്ച് പറയുന്നുണ്ട്. സാഖ്യാവദന്തി, സാഖ്യന്മാര് പ്രകൃതിയെയും പുരുഷനെയും കുറിച്ച് പറയുന്നു. ആ പ്രകൃതി ചൈതന്യഭാവരഹിതാം, ചൈതന്യമില്ലാത്തവളും, ജഗതശ്ച കർത്തൃം, ജഗത്തിൻ്റെ വിധാത്രിയുമാണ്. അവിടുന്ന് ചൈതന്യമില്ലാത്തവളാണ്. കിം താദൃശാസി കഥമത്ര ജഗന്നിവാസശ്ചൈതന്യത വിരഹിതോ വിഹിതസ്ത്വയാദ്യ. അല്ലെങ്കിൽ അങ്ങ് അവിടുന്ന് ചൈതന്യമില്ലാത്തവളാണോ എന്നാണ്. അല്ലെങ്കിൽ ജഗന്നിവാസനായ ഹരിയെ ചൈതന്യരഹിതനാക്കി മാറ്റാൻ സാധിക്കുമോ? ചൈതന്യമില്ലാത്തവളാണ് എന്ന് സാഖ്യന്മാർ പറയുന്നുണ്ടെങ്കിലും ചൈതന്യമില്ലാത്തവളാണ് എന്ന് ഉറപ്പിക്കാൻ സാധിക്കണില്ല. കാരണം ചൈതന്യരഹിതനാക്കി ഹരിയുടെ ചൈതന്യത്തെയും, അപ്പോൾ അവിടുന്ന് ചൈതന്യരഹിതയാണോ എന്നൊരു സംശയം.
നാട്യം തനോഷി സഗുണ വിവിധ പ്രകാരം നോ വേത്തി കോപി തവ കൃത്യവിധാനയോഗം ധ്യായന്തിയാം മുനിഗണാ നിയതം ത്രികാലം സന്ധ്യേതി നാമ പരികൽപ്യ ഗുണാൻ ഭവാനി. സന്ധ്യ എന്ന നാമം കൽപ്പിച്ച് മുനിമാര് ത്രികാലത്തിലും ആരുടെ ഗുണഗണങ്ങളെയാണോ മുടങ്ങാതെ ജപിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? പ്രഭാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, പ്രദോഷസന്ധ്യ. അപ്പോൾ അവിടുന്ന് സഗുണസ്വരൂപം കൈക്കൊണ്ടിട്ട് പല രൂപങ്ങൾ കെട്ടിയാടുന്നു. നാട്യം തനോഷി. സത്യത്തിൽ അവിടുന്ന് നിർഗുണ പരബ്രഹ്മമാണ്. അവിടുത്തെ കൃത്യനിർവഹണത്തിൻ്റെ വൈഭവത്തെ ആരും കൃത്യമായി അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കൃത്യവിധാനയോഗം നോ വേത്തി കോപി തവ കൃത്യവിധാനയോഗം, അവിടുത്തെ കൃത്യനിർവഹണ യോഗത്തെ ആരും വേണ്ട പോലെ മനസ്സിലാക്കുന്നില്ല ഭഗവതി. ബുദ്ധിർഹി ബോധകരണാ ജഗതാം സദാത്വം. ലോകത്തിന് ബോധം ജനിപ്പിക്കുന്ന ബുദ്ധി നീയാണ് സദാ എപ്പോഴും. ശ്രീശ്ചാസി ദേവി സതതം സുഖദാസുരാണാം. നീ ശ്രീയാണ്, ദേവന്മാർക്ക് മുഴുവൻ സുഖത്തെ നൽകുന്നവളാണ്. കീർത്തിസ്തഥാം അതിഭൃതോ. അതേപോലെ ബുദ്ധിമാന്മാരുടെ കീർത്തിയും കില കാന്തിരേവ, കാന്തിയും നീ തന്നെയാണ്. ശ്രദ്ധാരതിഷ്ഠ സകലേഷു ജനേഷു മാതാ. ശ്രദ്ധയും നീയാണ്, സകല ജനങ്ങളിലുമുള്ള രതിയും നീയാണ് അമ്മേ. ജ്ഞാതപരം കില വിതർക്കശതൈ പ്രമാണം പ്രാപ്തം മയാ യദിഹ ദുഃഖഗതിം ഗതേന ത്വം ചാത്ര സർവജഗതാം ജനനീതി സത്യം നിദ്രാലുതാം വിതരതാ ഹരിണാത്ര ദൃഷ്ടം. നീ തന്നെയാണ് ജഗത്തിൻ്റെ മാതാവ് എന്നത് സത്യം. കാരണം എന്താ? നിദ്രാലുവായിരിക്കുന്ന ഹരി തന്നെയാണ് അതിനുള്ള യഥാർത്ഥ തെളിവ്. നിദ്രാലുതാം വിതരത ഹരിണാത്ര ദുഷ്ടം. ദുഃഖിതനായി തീർന്ന പ്രാപ്തമ്മയാ യതിഹ ദുഃഖഗതിം ഗതേന, ദുഃഖിതനായി തീർന്ന എനിക്ക് തർക്കശതങ്ങൾ കൊണ്ടുപോലും ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വിതർക്കശതൈ പ്രമാണം, ഇതിനേക്കാൾ ശ്രേഷ്ഠമായ സത്യമായ ഒരു പ്രമാണം അറിയാൻ സാധിക്കുകയില്ല ഭഗവതി. ത്വം ദേവി വേദവിദുഷാമപി ദുർവിഭാവ്യ. വേദവിദുഷന്മാരെ, വേദജ്ഞന്മാരായിട്ടുള്ള ആളുകൾക്ക് പോലും അമ്മേ ദുർവിഭാവ്യ, ഭാവന ചെയ്യാൻ സാധിക്കാത്തവളാണ്. വേദോപി നൂനം അഖിലാർത്ഥതയാന വേദ. അഖില വിഷയങ്ങളും നിന്നിൽ അടങ്ങിയിരിക്കുന്നതിനാൽ യസ്മാത്വദുദ്ഭവമസൗ ശ്രുതിരാപ്നുവാന പ്രത്യക്ഷമേവ സകലം തവ കാര്യമേതൽ. അപ്പോൾ വേദത്തിനു പോലും നിന്നെ വേണ്ട പോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വേദങ്ങൾ ഉണ്ടായത് എന്തിൽ നിന്നാണ്? യസ്മാൽ ത്വദുദ്ഭവമസൗ ശ്രുതിരാപ്നുവാന പ്രത്യക്ഷമേവ സകലം. അപ്പോൾ വേദങ്ങൾ ഉണ്ടായത് നിന്നിൽ നിന്നാണ്. ഈ സകലതും നിന്റെ കാര്യരൂപങ്ങൾ മാത്രമാണ്. സകലം തവ കാര്യമേതൽ. കസ്തേ ചരിത്രമഖിലം ഭുവി വേദധീമാൻ നാഹം ഹരിർന്ന ച ഭവോ ന സുരാസ്തധാന്യേ ജ്ഞാതും ക്ഷമാശ്ച മുനയോ ന മമാത്മജാശ്ച ദുർവാച്യ ഏവ മഹിമാ തവ സർവലോകേ. കസ്തേ ചരിത്രമഖിലം ഭുവി വേദധീമാൻ. ലോകത്തുള്ള ഏത് ബുദ്ധിമാനാണ് അറിയുക എന്ത്? അവിടുത്തെ സകല ചരിത്രവും. നാഹം ഹരിർന്ന ച ഭവോന സുരാസ്തധാന്യേ. എനിക്കും ഹരിക്കും ശിവനും അതുപോലെ സുരാസ്തധാന്യേ മറ്റ് ദേവന്മാർക്കും അത് അജ്ഞാതമാണ്. ജ്ഞാതും ക്ഷമാശ്ച മുനയോ ന മമാത്മജാശ്ച. മാമുനിമാർക്കും എൻ്റെ മക്കൾക്കും അറിയാൻ കഴിയുന്നില്ല. സർവത്ര വ്യാപിച്ചിരിക്കുന്ന സർവലോകേ ഏവ മഹിമ. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അവിടുത്തെ മഹിമ അവർണ്ണനീയമാണ്, ദുർവാച്യമാണ്, വാക്കുകൾക്ക് അതീതമാണ് അമ്മേ. യജ്ഞേഷു ദേവി യദി നാമ നതേ വദന്തി സ്വാഹേതി വേദവിദുഷോ ഹവനേ കൃതേപി ന പ്രാപ്നുവന്തി സതതം മഖഭാഗധേയം
ദേവാസ്ത്വമേവ വിബുധേഷ്വപി വൃത്തിദാസി. ഇവിടെ ദേവന്മാർക്കും ജീവിതദാത്രി എന്ന് പറയുന്നത് ആരാണ്? അമ്മയാണ്. അവിടെ ദേവന്മാർക്ക് വേണ്ടി യജ്ഞങ്ങൾ നടത്തുന്നു ആളുകൾ. ആ യജ്ഞങ്ങളിൽ മന്ത്രമൊക്കെ ജപിച്ച് അതിലേക്ക് ആജ്യം ഹവിസ് ഹോമിക്കുന്ന സമയത്ത് അവസാനം എന്ത് ചെയ്യും? സ്വാഹേതി, സ്വാഹ എന്ന നിന്റെ നാമധേയം ഉച്ചരിക്കാതെയാണെങ്കിൽ, യതി നാമനതേ വദന്തി സ്വാഹേതി, അങ്ങനെയാണെങ്കിൽ വേദവിദുഷന്മാരായിട്ടുള്ള ആളുകളൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ യജ്ഞം ചെയ്യുന്നത് കൊണ്ടുള്ള ഭാഗധേയം, യജ്ഞഭാഗം ന പ്രാപ്നുവന്തി സതതം മഖഭാഗധേയം, അവരുടെ യജ്ഞഭാഗം അവർക്ക് കിട്ടില്ല ദേവന്മാർക്ക്. അപ്പോൾ ദേവന്മാർക്കും ദേവാസ്ത്വമേവ വിബുധേഷ്വപി വൃത്തിദാസി, അവിടുന്ന് ജീവിതദാത്രിയാണ് എന്ന് ഉറപ്പ്. ത്രാതാവയം ഭഗവതി പ്രഥമം ത്വയാ വൈ ദേവാരി സംഭവ ഭയാദധുനാ തഥൈവ ഭീതോസ്മി ദേവി വരദേ ശരണം ഗതോസ്മി ഘോരം നിരീക്ഷ്യ മധുനാ സഹ കൈടഭം ച. അസുരഭയത്തിൽ നിന്നും ദേവി ത്രാതാവയം ഭഗവതി, ആദ്യകൽപ്പത്തിൽ പ്രഥമകൽപ്പത്തിൽ ദേവി ഭഗവതി അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. അതേപോലെ ഇപ്പോൾ അധുനാ തഥൈവ, ഇപ്പോഴും അതേപോലെ രക്ഷിക്കണേ. ഭീതോസ്മി, ഞാൻ വല്ലാതെ പേടിച്ചു നിൽക്കുകയാണ് ഘോരന്മാരായ മധുകൈടഭന്മാരെ കണ്ടിട്ട്. ഘോരം നിരീക്ഷ്യ മധുന സഹ കൈടഭം ച. ദേവി വരദേ ശരണം ഗതോസ്മി, ഞാൻ അമ്മയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. നോവേത്തി വിഷ്ണുരധുനാ മമ ദുഃഖമേതൽ, വിഷ്ണുവിന് ഇപ്പോൾ എൻ്റെ ദുഃഖം അറിയാൻ കഴിയുന്നില്ല എന്നെനിക്ക് പറയാം. ജാനേ ത്വയാത്മവിവശീകൃത ദേഹയഷ്ടി, കാരണം എന്താണ്? നിന്നാൽ വശീകൃതനായി ദേഹം ഇപ്പോൾ ഒരു വടി പോലെ ആയിരിക്കണം, ചലനമില്ലാതെ കിടന്നുറങ്ങുകയാണ് സാക്ഷാൽ മഹാവിഷ്ണു ശ്രീഹരി. മുഞ്ചാതിദേവമഥവാ ജഹിദാനവേന്ദ്രൗ യദ്രോചതേ തവ കുരുഷ്വ മഹാനുഭാവേ. ഈ ഹരിയെ ഈ നിദ്രയിൽ നിന്ന് മോചിപ്പിക്കണം. അതല്ലെങ്കിൽ ഈ ദാനവേന്ദ്രന്മാരെ, ഈ ദുഷ്ടന്മാരെ അവിടുന്ന് നിഗ്രഹിക്കണം. ഏതാണോ യദ്രോചതേ തവ കുരുഷ്വ, അവിടുത്തേക്ക് എന്താണോ ഇഷ്ടമായിത്തീരുന്നത്, ഹേ ഭഗവതി മഹാനുഭാവേ അവിടുന്ന് വേണ്ടത് ചെയ്യണേ. ജാനന്തി യേന തവ ദേവി പരം പ്രഭാവം ധ്യായന്തി തേ ഹരിഹരാവപി മന്ദചിത്ത ജ്ഞാതം മയാദ്യ ജനനീ പ്രകടം പ്രമാണം യദ്വിഷ്ണുരത്യതിതരാം വിവശോധശേതേ. ദേവി അവിടുത്തെ പ്രഭാവത്തെ അറിയാത്ത മന്ദബുദ്ധികളാണ് ഹരിയെയും ഹരനെയും ഒക്കെ ധ്യാനിക്കുന്നത്. അവിടുത്തെ പ്രഭാവം ജ്ഞാതമ്മയാദ്യ ജനനീ പ്രകടം പ്രമാണം, ആ പ്രഭാവം എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം എന്താ അതിന് പ്രമാണമായിട്ട് പറയണത്? വിഷ്ണു ഇതാ അവശനായി കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ ആ വിഷ്ണുവിനും ആധാരം അവിടുന്നാണ്. യോഗനിദ്രാദേവി അവിടുന്ന് അടിയനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന 38ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു,
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ
കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.